ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ക്ലാസ്. നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക് സയൻസ് യൂണിറ്റ് 6 ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ, നിർമ്മലമായ പ്രകൃതിക്കായി എന്ന യൂണിറ്റാണ്. ഒരു വൃക്ഷം എങ്ങനെയാണ് വളരുന്നത്, അതിന് വേണ്ടതായ വെള്ളവും അതുപോലെ തന്നെ മിനറൽസും ന്യൂട്രിയൻസൊക്കെ സോയിലിൽ നിന്ന് അബ്സോർബ് ചെയ്യും, അല്ലേ, മണ്ണിൽ നിന്ന് വലിച്ചെടുക്കും. പിന്നെ എന്താ ചെയ്യുന്നത്, അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്നത് നമ്മൾ എക്സ്ഹെയിൽ ചെയ്യുന്ന, നമ്മൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്തിട്ടാണ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നതിന് പകരം നമ്മൾക്ക് എന്തും തരുന്നു, അതിലും കൂടുതൽ ഓക്സിജൻ നമുക്ക് തരുന്നു. അപ്പോൾ ഹ്യൂമൻ ബീങ്സ് ആയിക്കോട്ടെ, ആനിമൽസ് ആയിക്കോട്ടെ, എല്ലാവരുടെയും നിലനിൽപ്പ് എന്ന് പറയുന്നത് ട്രീസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ട്രീസ് എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണല്ലേ. സോയിൽ, വാട്ടർ ആൻഡ് എയർ ആർ എസെൻഷ്യൽ ഫോർ ദി എക്സിസ്റ്റൻസ് ഓഫ് എ ട്രീ. ഹൗ ഡു അതർ ലിവിങ് ബീങ്സ് മേക്ക് യൂസ് ഓഫ് ദം? ഒരു വൃക്ഷത്തിന് അതിൻ്റെ നിലനിൽപ്പിന് മണ്ണും വെള്ളവും അതുപോലെ തന്നെ വായുവും ആവശ്യമാണ്. അപ്പോൾ ബാക്കിയുള്ള ഈ ടേബിളിൽ കൊടുത്തിട്ടുള്ള ക്രീച്ചേഴ്സൊക്കെ, ജീവികളൊക്കെ എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഫിഷ് കൊടുത്തിട്ടുണ്ട്, ബ്രീത്ത്സ് ഇൻ ദ ഓക്സിജൻ ഇൻ വാട്ടർ, വെള്ളത്തിലുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നു. സോയിൽ എന്താണ്, വാട്ടർ ബോഡീസ് എക്സിസ്റ്റ് ഇൻ ദ സോയിൽ, ഈ മീനുകൾ ജീവിക്കുന്ന കുളവും അതുപോലെ കടലൊക്കെ എവിടെയാണ്, അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്, അതിൻ്റെ അടിത്തട്ട് എന്ന് പറയുന്നത് മണലാണ്, അല്ലേ, മണ്ണാണ്. വാട്ടർ ലിവ്സ് ഇൻ വാട്ടർ, അത് ജീവിക്കുന്നത് എവിടെയാണ്, വെള്ളത്തിലാണ്. നെക്സ്റ്റ് ചോദിക്കുന്നത് ബേർഡ്സ്, ഇൻസെക്ട്സ്, അക്വാറ്റിക് പ്ലാന്റ്സും ഹ്യൂമൻ ബീങ്സും ആണ്. ബേർഡ്സ് എന്താ യൂസ് ചെയ്യുന്നത്, ബേർഡ്സ് ബ്രീത്ത്സ് ഓക്സിജൻ ഇൻ ദ എയർ, അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ ബേർഡ്സ് ശ്വസിക്കുന്നുണ്ട്. സോയിൽ, ട്രീസ് വേർ ബേർഡ്സ് ലിവ് എക്സിസ്റ്റ് ഇൻ ദ സോയിൽ, കിളികളൊക്കെ കൂട് വയ്ക്കുന്നത് മരത്തിൻ്റെ മുകളിലാണ്, അല്ലേ. ആ മരത്തിൻ്റെ വേര് എവിടെയാണ്, അത് നിലനിൽക്കുന്നത് മണ്ണിലാണ്. വാട്ടർ ടു ഡ്രിങ്ക്, കുടിക്കാനാണ് ബേർഡ്സ് യൂസ് ചെയ്യുന്നത്. ഇൻസെക്ട്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ബ്രീത്ത്സ് ഓക്സിജൻ ഇൻ ദ എയർ, അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നു. അവരുടെ ഫുഡ് എന്താണ്, പ്ലാന്റ്സ് ഗ്രോ ഓൺ ദ സോയിൽ, അവർ ഭക്ഷിക്കുന്ന, ഇപ്പോൾ കാറ്റർപില്ലറൊക്കെ ഭക്ഷിക്കുന്നത് എന്താണ്, ഇലകളാണ്, അല്ലേ. അപ്പോൾ ആ ഇലകളൊക്കെ, ആ പ്ലാന്റ്സൊക്കെ വളരുന്നത് മണ്ണിലാണ്. വാട്ടർ ടു ഡ്രിങ്ക്. അക്വാറ്റിക് പ്ലാന്റ്സ്, നമ്മുടെ ജലത്തിൽ ജീവിക്കുന്ന പ്ലാന്റ്സിന്, അല്ലേ. ഇപ്പോൾ വാട്ടർ ലില്ലിയൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ നമുക്ക് എന്തെന്ന് പറയാം, അക്വാറ്റിക് പ്ലാന്റ്സ് എന്ന് പറയാം. ബ്രീത്ത്സ് ഇൻ ഓക്സിജൻ ഇൻ വാട്ടർ, വെള്ളത്തിലുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നു. സോയിൽ എന്താണ്, ഡിപ്പെൻഡ്സ് ഫോർ ന്യൂട്രിയൻസ്, അതിൻ്റെ ആവശ്യമായ മിനറൽസിനും ന്യൂട്രിയൻസിനും വേണ്ടി അത് മണ്ണിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. വാട്ടർ, ദേ എക്സിസ്റ്റ് ഇൻ വാട്ടർ, ഈ അക്വാറ്റിക് പ്ലാന്റ്സ് ഒക്കെ നിലനിൽക്കുന്നത്, അവരുടെ ആവാസസ്ഥാനം ഏതാണ്, വെള്ളമാണ്. ഹ്യൂമൻ ബീയിങ് ബ്രീത്ത്സ് ഓക്സിജൻ ഇൻ ദ എയർ, മനുഷ്യന്മാരൊക്കെ അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ ശ്വസിക്കുന്നു, അല്ലേ. സോയിൽ എന്താണ്, ദേ ലിവ് ഇൻ ഹൗസസ് ബിൽഡ് എബവ് സോയിൽ, മണ്ണിൻ്റെ മുകളിൽ വീട് നിർമ്മിച്ചിട്ടാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. വാട്ടർ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്, ഡ്രിങ്ക്, വാഷ്, ക്ലീൻ, കുടിക്കാനും കുളിക്കാനും വാഷ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ അവർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, all living beings depend on factors like soil, air and water directly or indirectly. ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ഹ്യൂമൻ ബീങ്സ് ആയിക്കോട്ടെ, അനിമൽസ് ആയിക്കോട്ടെ, ബേർഡ്സ് ആയിക്കോട്ടെ, ഇൻസെക്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും മണ്ണിനെയും അതുപോലെ തന്നെ ജലത്തിനെയും വായുവിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. നെക്സ്റ്റ് എന്താ പറയുന്നത്, സോയിൽ ഒബ്സർവേഷൻ. ഈസ് എ സോയിൽ അറൗണ്ട് എ സെയിം എവ്രിവർ? കളക്ട് സാമ്പിൾസ് ഓഫ് സോയിൽ ഫ്രം ഡിഫറെൻറ്റ് പ്ലേസസ് ആൻഡ് എക്സാമിൻ വിച്ച് ആർ ദീസ് പ്ലേസസ്. നിങ്ങളിലൊക്കെ ചുറ്റുമുള്ള മണ്ണ് എന്ന് പറയുന്നത് എല്ലായിടത്തും സെയിം തന്നെയാണോ, അല്ല, അല്ലേ. നമ്മളിപ്പോൾ കടലിൻ്റെ അടുത്തൊക്കെയാണ് വീടെങ്കിൽ എന്താവും, പൂഴിയായിരിക്കും, മണലായിരിക്കും. അല്ല, നിങ്ങൾ ചില സ്ഥലത്ത് എന്താവും, ചുവന്ന കളറിലുള്ള മണ്ണായിരിക്കും. അപ്പം മണ്ണിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് കളറായിക്കോട്ടെ വേറെ എന്തോ ആയിക്കോട്ടെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാഡി ഫീൽഡ്, നിങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്ന ഈ പാടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണ് വ്യത്യസ്തമാണ്. നിങ്ങളുടെ ഗാർഡൻ, പൂന്തോട്ടത്തിലുള്ള മണ്ണ് വ്യത്യസ്തമാണ്. പ്ലേസസ് ഫ്രം വേർ സോയിൽ ഹാസ് ബീൻ റിമൂവ്ഡ് ഫോർ കൺസ്ട്രക്ഷൻ പർപ്പസസ്, കൺസ്ട്രക്ഷന് വേണ്ടി മണ്ണ് കുഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും, അവിടെയുള്ള മണ്ണും വ്യത്യാസമുണ്ട്. വാട്ട് ഷുഡ് ബി ഒബ്സർവ്ഡ്, എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്, കളർ, അതിൻ്റെ കളർ വ്യത്യാസമുണ്ട്. സൈസ് ഓഫ് ഗ്രെയിൻസ് ഓഫ് ദ സോയിൽ, മണൽ തരികളുടെ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതർ പാർട്ടിക്കിൾസ്, ചില മണ്ണിൽ എന്താ പറയുക, ഇങ്ങനെ തിളക്കമുള്ള ഒരു കരിങ്കലിൻ്റെ പൊടി പോലെയൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ പല വ്യത്യാസങ്ങളും ഇങ്ങനെയുള്ള സോയിലിൽ ഉണ്ടാവും. ഇവിടെ ഒരു ഒരു എക്സ്പെരിമെൻറ്റ് കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ജാർ എടുക്കുക, ജാറിൽ കുറച്ച് നിങ്ങളുടെ ഗാർഡനിലുള്ള മണൽ അതിലിട്ടു. അത് കഴിഞ്ഞിട്ട് ആ ടംബ്ലറിൽ അല്ലെങ്കിൽ ആ ജാറിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് എന്താ ചെയ്യാൻ പറഞ്ഞത്, നിങ്ങളോട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട്, ഒരു വടി ഉപയോഗിച്ചിട്ട് ആ വെള്ളം ഒന്ന് കലക്കാൻ പറയുന്നുണ്ട്. വെള്ളം കലക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാം, ആ ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിന് ഇപ്പോൾ ആ മണ്ണിൻ്റെ നിറമായി മാറിയിട്ടുണ്ടാകും. കുറച്ച് നേരം നിങ്ങൾ ആ
ഗ്ലാസ് ജാറ് അനക്കാണ്ട് അവിടെ തന്നെ വെക്കുക. അപ്പോൾ നമുക്ക് എന്ത് കാണാം, മെല്ലെ മെല്ലെ ഓരോ പാർട്ടിക്കിൾസും താഴേക്ക് ഇങ്ങനെ മണൽത്തരികൾ ഇങ്ങനെ താഴേക്ക് അടിയുന്നത് കാണാം അല്ലേ. എന്താണ് ആദ്യം എന്താ ഉണ്ടാവുക, ആദ്യം നല്ല കുറച്ചുകൂടി വലിയ മണൽത്തരികളാവും താഴേക്ക് അടിയുന്നുണ്ടാവുക. അതിൻ്റെ തീരെ ചെറിയ പൊടിയായിട്ടുള്ള തരികളൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ നിൽക്കുന്നത് കാണാം. ഓക്കെ, നെക്സ്റ്റ് എന്താ പറയുന്നത്, മോയ്സ്ചർ ഇൻ ദ സോയിൽ. മണലിലെ ജലാംശത്തിനെയാണ് മോയ്സ്ചർ എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു എക്സ്പെരിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കളക്ട് സോയിൽ അപ് ടു എ ക്വാർട്ടർ ഓഫ് ബോയിലിംഗ് ട്യൂബ് ഫ്രം ദി സ്കൂൾ പ്രെമിസസ്. നിങ്ങളുടെ സ്കൂളിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് കുറച്ച് മണലെടുത്തിട്ട് ഈ ടെസ്റ്റ് ട്യൂബിൽ ഇടാൻ പറയുന്നുണ്ട്. ക്ലോസ് ദ ബോയിലിംഗ് ട്യൂബ് വിത്ത് എ പീസ് ഓഫ് കോട്ടൺ. ആ ബോയിലിംഗ് ട്യൂബിൻ്റെ മോൾ ഭാഗം, അതിൻ്റെ വായ് ഭാഗം ഒരു കോട്ടൺ വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഹീറ്റ് ഇറ്റ് ഫോർ സം ടൈം യൂസിങ് എ സ്പിരിറ്റ് ലാമ്പ്. ഒരു സ്പിരിറ്റ് ലാമ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ താഴെ നമ്മൾ ചൂടാക്കുന്നുണ്ട്. ആഫ്റ്റർ കൂളിംഗ് ഒബ്സർവ് ദി ഇന്നർ വാൾ ഓഫ് ദി ബോയിലിംഗ് ട്യൂബ്. കുറച്ച് നേരം ചൂടാക്കി കഴിഞ്ഞ് ആ ടെസ്റ്റ് ട്യൂബ് ഒന്ന് തണുപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്നാണ് ചോദിക്കുന്നത്. റിപ്പീറ്റ് ദ എക്സ്പെരിമെൻറ്റ് യൂസിങ് സോയിൽ കളക്റ്റഡ് ഫ്രം ഡിഫറെൻറ്റ് പ്ലേസസ്. ഇതേ എക്സ്പെരിമെൻറ്റ് പല സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ കൃഷിസ്ഥലങ്ങളിൽ നിന്നാവാം, നിങ്ങളുടെ പറമ്പുകളിൽ നിന്നാവാം, അല്ലെങ്കിൽ കടലിൻ്റെ അടുത്തുള്ള മണലിൽ നിന്നാവാം. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സോയിൽ വെച്ചിട്ട് ഈ എക്സ്പെരിമെൻറ്റ് റിപ്പീറ്റ് ചെയ്യാനാണ് പറയുന്നത്. എന്തൊക്കെ നിങ്ങൾക്ക് കാണാം? ഡു യു സീ എനി ട്രേസസ് ഓഫ് വാട്ടർ ഓൺ ദി ഇന്നർ വാൾ ഓഫ് ദി ബോയിലിംഗ് ട്യൂബ്. ഇപ്പോൾ നിങ്ങളുടെ ആ ബോയിലിംഗ് ട്യൂബിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നീരാവി പോലെ അല്ലെങ്കിൽ കുറച്ച് ചെറിയ വെള്ളത്തിൻ്റെ പാർട്ടിക്കിൾസ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. ഡസ് ദ വാട്ടർ കണ്ടന്റ് ഡിഫർ ഇൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോയിൽ. പല മണ്ണ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ എക്സ്പെരിമെൻറ്റ് നോട്ട്സും സയൻസ് ഡയറിയിൽ എഴുതാൻ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ പാഡി ഫീൽഡ് അല്ലെ, കൃഷി സ്ഥലങ്ങളിലൊക്കെ മണ്ണൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ കുറച്ചുകൂടി വാട്ടർ കണ്ടൻറ്റ്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും അല്ലേ. അപ്പം ഇങ്ങനെ ചൂടാക്കുമ്പോൾ എന്താ ഉണ്ടാവുക, ടെസ്റ്റ് ട്യൂബിൻ്റെ ചുറ്റും കൂടുതൽ വെള്ളത്തിൻ്റെ തുള്ളികൾ നമുക്ക് കാണാൻ പറ്റും. അതിന് പകരം ഇപ്പം നമ്മൾ മണലാണ് എടുക്കുന്നതെങ്കിലോ, കടലിൻ്റെയൊക്കെ സൈഡിലുള്ള മണലാണ് എടുക്കുന്നതെങ്കിൽ അതിൽ അത്രയൊന്നും വാട്ടർ കണ്ടന്റ് ഉണ്ടാവില്ല. വളരെ ഡ്രൈ ആയിരിക്കും ആ മണൽ ചൂടാക്കുമ്പോൾ ഇത്രയൊന്നും വെള്ളമൊന്നും നമുക്കധികം കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഡിഫറൻസസ് വരുന്നത്. വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഓഫ് സോയിൽ. Try doing the following activities. Collect separately some sand, soil from paddy field and soil from your yard and dry them. കുറച്ച് മണൽ കളക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. എവിടെയാണ്? കുറച്ച് സാൻഡ്, പൂഴി അല്ലെങ്കിൽ മണൽ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ പാഡി ഫീൽഡ്, നിങ്ങളുടെ കൃഷിപ്പാടങ്ങൾ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് സോയിൽ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ യുവർ യാർഡ്, നിങ്ങളുടെ ചുറ്റുവട്ടത്ത്, വീടിൻ്റെ ചുറ്റുവട്ടത്ത് നിന്നുള്ള മണ്ണും കളക്ട് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യണം? അത് ഡ്രൈ ചെയ്യണം, അത് ഉണക്കിയെടുക്കണം. ഓക്കെ, തീരെ വെള്ളത്തിൻ്റെ അംശമില്ലാത്തതുപോലെ അത് ഉണക്കിയെടുക്കണം. ആ പിക്ചറിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, ആ ഓരോ മണലിൻ്റെയും കളറ് തന്നെ വ്യത്യാസമുണ്ട്. ഫോൾഡ് ഫിൽറ്റർ പേപ്പർ ഇൻടു എ കോൺ ആൻഡ് പ്ലേസ് ഇറ്റ് ഇൻ ദ ഫണൽ ഇൻ ദ ബീക്കറോട്. ഒരു ഫിൽറ്റർ പേപ്പർ ഒരു കോൺ പോലെ, ഈ പിക്ചറിൽ കാണിച്ചിട്ടുള്ള പോലെ ഒരു കോൺ രൂപത്തിൽ ആക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഒരു ബീക്കറിൻ്റെ ഉള്ളിൽ ഒക്കെ ആ ഫിൽറ്റർ പേപ്പർ ഇറക്കി വെക്കുന്നുണ്ട്. മെഷർ ഔട്ട് ഹാഫ് ഓഫ് എ കപ്പ് ഓഫ് സാൻഡ് ഇൻ ടു ദ ഫണൽ. ആ ഫണലിൻ്റെ ഏതാണ്ട് പകുതിയോളം നിങ്ങളോട് ആ സാൻഡ്, ആ മണൽ അല്ലെങ്കിൽ എന്താണോ അത് നിറയ്ക്കാൻ പറയുന്നുണ്ട്. യൂസിങ് എ ഡ്രോപ്പർ ആഡ് വാട്ടർ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ഇൻ ടു 3 ഫണൽ. ഈ ഓരോ ഫണലിലേക്കും ഈ പിക്ചറിൽ കാണിച്ചിട്ടുള്ള പോലെ ഡ്രോപ്പർ യൂസ് ചെയ്തിട്ട് വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഒറ്റിക്കാൻ പറയുന്നുണ്ട്. മേക്ക് ഷുവർ ദാറ്റ് ദി സോയിൽ ഗെറ്റ്സ് വെറ്റ് തറോലി. എന്താണ് ആ മണ്ണ്, ഏത് മണ്ണും ആയിക്കോട്ടെ, അത് നല്ലോണം നനയുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഡു നോട്ട് ഫോർഗെറ്റ് ടു റെക്കോർഡ് ദ നമ്പർ ഓഫ് വാട്ടർ ഡ്രോപ്സ് ആഡഡ് ടു ഈച്ച് ഫണൽ. ഓരോ ഫണലിലേക്കും നിങ്ങൾ എത്ര വെള്ളത്തുള്ളികൾ ഒഴിച്ചു അത് നിങ്ങളോട് നോട്ട് ഡൗൺ ചെയ്യാൻ പറയുന്നുണ്ട്. Continue adding water till the first drop of water drips from the funnel into the beaker. ഇതുവരെ നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം. ഈ ഫണലിൻ്റെ താഴ്ഭാഗത്തിലൂടെ ഒരിറ്റ് വെള്ളമെങ്കിലും ഈ ബീക്കറിലേക്ക് വീഴണം. അതുവരെ നിങ്ങളോട് ഈ എക്സ്പെരിമെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഏതിൽ നിന്നായിരിക്കും വെള്ളം ഏറ്റവും ആദ്യം ഡ്രിപ്പ് ചെയ്യുന്നത്? ഈ ബീക്കറിലേക്ക് താഴേക്ക് വീഴുന്നത്. കൃഷിസ്ഥലത്തുള്ള മണ്ണിനൊക്കെ ജലത്തിനെ അബ്സോർബ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് കൂടുതലായിരിക്കും അല്ലേ. മണലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലോ മണലിനൊന്നും അത്രത്തോളം വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള ശേഷി ഉണ്ടാവില്ല. അപ്പോൾ ഏതിൽ നിന്നാണ് ആദ്യം വെള്ളം ഡ്രോപ്പ് ചെയ്യുക? ഈ മണലിലാണ്. മണലൊന്നും അധികം വെള്ളം അബ്സോർബ് ചെയ്യില്ല. ഈ വെള്ളം ഇതിലൂടെ വന്ന് ഏറ്റവും ആദ്യം ഇത് താഴേക്ക് വീഴുന്നത് മണലിൽ നിന്നായിരിക്കും. ഓക്കെ, പിന്നെ ഏതിൽ നിന്നായിരിക്കും? പിന്നെ സെക്കൻഡ് വരുന്നത് നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള, നിങ്ങളുടെ യാർഡിൽ നിന്ന് ഏത് വെള്ളമാണോ കളക്ട് ചെയ്ത് അതിൽ നിന്നായിരിക്കും.
തേർഡ് വൺ വരുന്നത് ഏതാ? സോയിൽ ഫ്രം എ പാഡി ഫീൽഡ്. പാഡി ഫീൽഡിൽ നിന്നായിരിക്കും ഏറ്റവും ലാസ്റ്റായിട്ട് ആ വെള്ളം ഡ്രിപ്പ് ചെയ്യുന്നത്. കാരണം എന്താണ്? നമ്മുടെ കൃഷിസ്ഥലത്തുള്ള മണ്ണിനൊക്കെ ഈ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള സ്ട്രെങ്ത് കൂടുതലായിരിക്കും. ദേ ക്യാൻ അബ്സോർബ് മോർ വാട്ടർ കമ്പയർഡ് ടു ദ യാർഡ്സ് ആൻഡ് സാൻഡ്, കമ്പയർഡ് ടു ദ സോയിൽ ഫ്രം യാർഡ് ആൻഡ് സാൻഡ്. ഓക്കെ, which one absorb the maximum amount of water? അപ്പോൾ from which type of soil did water drip out first? ഏതിൽ നിന്നാണ് ആദ്യം വെള്ളം ഡ്രിപ്പ് ചെയ്തത്? അത് സോയിലിൽ നിന്നാണ്. ഓക്കെ, വിച്ച് വൺ അബ്സോർബ് ദ മാക്സിമം എമൗണ്ട് ഓഫ് വാട്ടർ? ഏതാണ് മാക്സിമം എമൗണ്ട് ഓഫ് വാട്ടർ അബ്സോർബ് ചെയ്തത്? അത് നമ്മുടെ പാഡി ഫീൽഡിൽ നിന്നുള്ള സോയിലായിരിക്കും. Now turn the experiment note in your science diary. അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് സോയിൽ, ഏത് സോയിലാണ് നിങ്ങൾ യൂസ് ചെയ്തത്, എത്ര ഡ്രോപ്പ് ഓഫ് വെള്ളം നിങ്ങൾ ആഡ് ചെയ്തു, അതും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് എന്താ? ഓർഗാനിക് കണ്ടൻറ്റ് ഓഫ് ദ സോയിലാണ്, മണ്ണിൻ്റെ ജൈവാംശം. ഓക്കെ, വാട്ട് ഹാപ്പൻസ് ടു ദ ഓർഗാനിക് റെസിഡ്യൂ ദാറ്റ് റീച്ചസ് ദ സോയിൽ? ആസ് യു നോ, ഓർഗാനിക് മാറ്റർ ഗെറ്റ് ഡീകമ്പോസ്ഡ് ഇൻ ദ സോയിൽ ബൈ ദി ആക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസം ലൈക്ക് ബാക്ടീരിയ ആൻഡ് ഫംഗൈ ഇൻ ദ സോയിൽ. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ലെസണിൽ പറഞ്ഞിരുന്നു അല്ലേ, മണ്ണിൽ പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസും ഉണ്ട് അല്ലേ. മണ്ണിലേക്ക് പോകുന്ന ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇലകൾ കൊഴിയുന്നതായിക്കോട്ടെ, അതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഈ മൈക്രോ ഓർഗാനിസം പ്രവർത്തിച്ചിട്ട് അതിനെ പ്ലാന്റ്സിനും അതുപോലെ തന്നെ മണ്ണിനും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസായി മാറ്റുന്നുണ്ട്. ഹൗ ക്യാൻ ഓർഗാനിക് കണ്ടൻറ്റ് ഇൻ ദ സോയിൽ ബി ഐഡൻറ്റിഫൈഡ്? എങ്ങനെയാണ് ഒരു സോയിൽ ഓർഗാനിക് കണ്ടൻറ്റ്, അതിൻ്റെ ജൈവാംശം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? വാട്ട് വിൽ ബി ദ കളർ ഓഫ് ദി സോയിൽ വിത്ത് ഹൈ ഓർഗാനിക് കണ്ടൻറ്റ്? മണ്ണിൽ ഓർഗാനിക് കണ്ടൻറ്റ് കൂടുതലാണെങ്കിൽ അതിൻ്റെ കളർ എന്തായിരിക്കും? കൃഷിസ്ഥലങ്ങളിലുള്ള ഒരു മണ്ണൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇറ്റ് വിൽ ബി സ്ലൈറ്റ്ലി ബ്ലാക്ക് ഇൻ കളർ അല്ലേ, ഒരു കറുപ്പ് നിറം പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉള്ള സോയിലാണ് എന്ത്? ഓർഗാനിക് കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ സോയിലിൻ്റെ കളർ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു തവിട്ട് നിറം ചേർന്ന ഒരു ബ്ലാക്കിഷ് കളറായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഓക്കെ, examine the top soil and the deep soil collected from the same area. Is there any difference in the color? നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ മുകൾ ഭാഗത്തുള്ള ആ മണ്ണും അതുപോലെ തന്നെ കുറച്ച് താഴേക്കുള്ള മണ്ണും എടുത്ത് നോക്കൂ, നിങ്ങൾക്ക് ആ കളറിൽ തന്നെ വ്യത്യാസം കാണാം അല്ലേ. അപ്പോൾ ഈ ബ്ലാക്കിഷ് കളർ ഓർഗാനിക് കമ്പോണൻസ് കൂടുതലായിട്ട് കിട്ടുന്നത് ഈ മുകൾ ഭാഗത്തുള്ള മണ്ണിനാണ്. ജൈവാവശിഷ്ടങ്ങളൊക്കെ കൂടുതലായിട്ട് അഴുകുന്നത് എവിടെയാണ്? ഈ മുകൾ ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കളറ് കുറച്ചും കൂടി ഒരു ബ്ലാക്കിഷ് തവിട്ട് നിറം ചേർന്നൊരു കറുപ്പ് കളറായിരിക്കും. താഴ്മണ്ണിൻ്റെ കളറ് ഇത്രയും ബ്ലാക്കിഷ് ആയിരിക്കില്ല. അതുപോലെ തന്നെ താഴ്ഭാഗത്തുള്ള മണ്ണിൽ ജൈവാംശം കുറവായിരിക്കും. Take equal quantities of sand, red soil and soil from an area full of trees in 3 different test tubes. Pour a little hydrogen peroxide to each test tube. Which test tube produce the highest effervescence? ഓരോ ടെസ്റ്റ് ട്യൂബിലും സെയിം ക്വാണ്ടിറ്റിയിൽ നമ്മൾ മണലെടുത്തു, റെഡ് സോയിൽ എടുത്തു, സോയിൽ ഫ്രം എൻ ഏരിയ ഫുൾ ഓഫ് ട്രീസ്, മരങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ മണ്ണെടുത്തു. എന്നിട്ട് എന്താ പറയുന്നത്? അതിൽ കുറച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് വിച്ച് ടെസ്റ്റ് ട്യൂബ് പ്രൊഡ്യൂസ് ദ ഹയസ്റ്റ് എഫർവസൻസ്. എഫർവസൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഓരോ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ അതിലൊരു ബബിൾ പോലെ ഫോം ചെയ്യുന്നുണ്ടാവില്ലേ, അപ്പോൾ അതിനെയാണ് എഫർവസൻസ് എന്ന് പറയാം. വിച്ച് ടെസ്റ്റ് ട്യൂബ് പ്രൊഡ്യൂസ് ദ ഹയസ്റ്റ് എഫർവസൻസ്? നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് എന്താണ്? ഹൈഡ്രജൻ പെറോക്സൈഡാണ് ഓരോ മണ്ണിലേക്കും ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൈവാംശം ഓർഗാനിക് കണ്ടൻറ്റ് ഏത് സോയിലാണ് ആ സോയിലിൽ നിന്നാണ് ഏറ്റവും ആദ്യം ആ ബബ്ലിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ എഫർവസൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്? അതെന്തായാലും സോയിൽ ഫ്രം എൻ ഏരിയ ഫുൾ ഓഫ് ട്രീസ്, ഇതിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും ആദ്യം എഫർവസൻസ്, ഹയസ്റ്റ് എഫർവസൻസ് വരുന്നത്. കാരണം എന്താണ്? നിറയെ മരങ്ങളുള്ള സ്ഥലത്ത് ആ ഇലകളൊക്കെ വീണിട്ട് ആ മണ്ണിന് ജൈവാംശം ഓർഗാനിക് കണ്ടൻറ്റ് കൂടുതലായിരിക്കും. വിച്ച് സോയിൽ ഹാസ് ദി ഹയസ്റ്റ് ഓർഗാനിക് കണ്ടൻറ്റ്? ഏത് സോയിലിനാണ് ഏറ്റവും ഹയസ്റ്റ് ഓർഗാനിക് കണ്ടൻറ്റ് ഉള്ളത്? അതും സോയിൽ ഫ്രം ദി ഏരിയ ഫുൾ ഓഫ് ട്രീസ് അല്ലേ, നിറയെ മരങ്ങളുള്ള അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ഓർഗാനിക് കണ്ടൻറ്റ് ഉള്ളത്. ഓക്കെ, എഫർവസൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹൈഡ്രജൻ പെറോക്സൈഡ്.
ഈ ബോക്സ് നോക്കാം നമുക്ക്. ഹൈഡ്രജൻ പെറോക്സൈഡ്. ദ എഫോവസൻസ് ഈസ് ഡ്യൂ ടു ദ ഓക്സിജൻ ദാറ്റ് ഇവോൾവ്സ് ഡ്യൂറിംഗ് ദ ഡിസ്അസോസിയേഷൻ ഓഫ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ഡിസ്അസോസിയേറ്റ്സ് ഫാസ്റ്റർ ഇൻ ദ സോയിൽ വിത്ത് ഹൈ ഓർഗാനിക് കണ്ടൻറ്റ്. എഫോവസൻസ് ഏറ്റവും കൂടുതലായിട്ട് എവിടെ ഉണ്ടാവാം? ആ എഫോവസൻസ് അല്ലെങ്കിൽ ആ ബബ്ലിംഗ് ഇഫക്റ്റ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ മണ്ണിലേക്ക് ഒഴിക്കുമ്പോൾ ഹൈഡ്രജൻ വിഘടിക്കും, അല്ലേ? അത് ബ്രേക്ക് ഡൗൺ ചെയ്യും. എന്നിട്ട് എന്താണ് പുറത്തു വരുന്നത്? അത് ഓക്സിജൻ പുറന്തള്ളും. ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഡിസസോസിയേഷൻ ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് ഏറ്റവും കൂടുതൽ ഓർഗാനിക് കണ്ടൻറ്റ് ജൈവാംശമുള്ള സോയിലായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് എന്താ പറയുന്നത്? അവൈലബിലിറ്റി ഓഫ് വാട്ടർ ഡിഫറൻസസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവോപ്പറേഷൻ, the capacity to retain water and differences in organic content are the reason for the variation in the water content in different types of soil. പല മണ്ണിലും പലതരത്തിലാണ് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് വാരി ചെയ്യുന്നത്, വ്യത്യാസപ്പെടുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ കൊണ്ടാണ് ഓരോ സോയിലിനെയും വാട്ടർ കണ്ടൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ജലലഭ്യത, ഡിഫറൻസസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവോപ്പറേഷൻ, ആ വെള്ളം നീരാവിയായി ഇവോപ്പറേറ്റ് ചെയ്യുന്നതിലുള്ള വേരിയേഷൻസ്, കപ്പാസിറ്റി ടു റീറ്റെയിൻ വാട്ടർ, ജലം അതിലേക്ക് പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ അതിലേക്ക് ആ ജലാംശം ആ വാട്ടർ കണ്ടൻറ്റ് റീറ്റെയിൻ ചെയ്യാനുള്ള അവരുടെ കപ്പാസിറ്റിയിലുള്ള വേരിയേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞു മണൽ വെള്ളം അധികമൊന്നും അബ്സോർബ് ചെയ്യില്ല, വേഗം മണലിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള വേരിയേഷൻസ്, അതുപോലെ തന്നെ ഡിഫറൻസസ് ഇൻ ദ ഓർഗാനിക് കണ്ടൻറ്റ്, ജൈവാംശത്തിൻ്റെ ലഭ്യതയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഈ മണലിൻ്റെ വാട്ടർ കണ്ടൻറ്റിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. It takes many years for the formation of topsoil, which is rich in organic content. The topsoil is approximately 1 foot thick. The deep soil has lower organic content than the topsoil. മാർക്ക് ചെയ്ത് വെക്കുക. ടോപ്പ് സോയിൽ ഉണ്ടാവാൻ വേണ്ടി കുറേ വർഷങ്ങൾ എടുക്കുന്നുണ്ട്, അല്ലേ? അതിൻ്റെ ഓർഗാനിക് കണ്ടൻറ്റ്, അതിൻ്റെ ജൈവാംശം കൂടാനും ഭൂമി കൃഷിക്ക് അല്ലെങ്കിൽ ഇതിനൊക്കെ അനുയോജ്യമാവാൻ വേണ്ടി കുറേ സമയം എടുക്കുന്നുണ്ട്. ഈ ടോപ്പ് സോയിൽ മുകൾ ഭാഗത്തെ ആ മണ്ണ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി എത്രയാണ്? 1 ഫൂട്ടാണ് അതിൻ്റെ തിക്നെസ് വരുന്നത്. ഡീപ്പ് സോയിൽ അതിൻ്റെ ഏറ്റവും താഴേക്ക് വരുന്ന അല്ലെങ്കിൽ താഴേക്ക് ഇറങ്ങും തോറും ഈ സോയിലിൻ്റെ ഓർഗാനിക് കണ്ടൻറ്റ്, അതിൻ്റെ ജൈവാംശം എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. Did you realize that the topsoil is important? Which are the situation leading to the loss of topsoil? നമ്മൾ ഓൾറെഡി പറഞ്ഞു ഈ മുകൾ ഭാഗത്തെ മണ്ണ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? പക്ഷേ എന്തൊക്കെ റീസൺ കൊണ്ടാണ് ഈ ടോപ്പ് സോയിൽ നമ്മൾ ലൂസ് ചെയ്യുന്നത്? മണ്ണൊലിപ്പ്, അല്ലേ? മണ്ണൊലിപ്പ് ഉണ്ടാകുമ്പോൾ ഈ മേൽമണ്ണ് മുഴുവൻ ഒലിച്ചു പോകുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഫാക്ടറാണ് എന്തിന്? ലോസേജ് ഓഫ് ടോപ്പ് സോയിലിന്. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നമ്മൾ ബിൽഡിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ ഇടിച്ച് നിരത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ഫാക്ടേഴ്സും കാരണം ഓർഗാനിക് ഗുണമുള്ള മണ്ണൊക്കെ നമുക്ക് നഷ്ടമാവുന്നുണ്ട്. സോയിൽ വിത്ത് ലൈഫ് കൊടുത്തിട്ടുണ്ട്. കമ്പോണൻസ് ഓഫ് സോയിൽ സ്യൂട്ടബിൾ ഫോർ അഗ്രികൾച്ചർ, കൃഷിക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ കമ്പോണൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ 45% മിനറൽസ് ആയിരിക്കും, 5% ഓർഗാനിക് ജൈവാംശമായിരിക്കും, എയർ മാറ്റർ 25%, വാട്ടർ 25% എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ കൊടുത്തിട്ടുള്ളത്? സോയിൽ ഈസ് ദ ബേസിസ് ഫോർ എക്സിസ്റ്റൻസ് ഓഫ് ഓൾ ലിവിങ് ക്രീച്ചേഴ്സ്, എല്ലാ ജീവജാലങ്ങളുടെയും എക്സിസ്റ്റൻസിൻ്റെ ബേസ് എന്ന് പറയുന്നത് സോയിലാണ്. സോയിൽ, മണ്ണ്, പല സ്ഥലത്തുള്ള മണൽ അല്ലെങ്കിൽ മണ്ണ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. സോയിൽ എന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്? എയർ ഉണ്ട്, വാട്ടർ ഉണ്ട്, മിനറൽസ് ഉണ്ട്, ഓർഗാനിക് മാറ്ററും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഓർഗാനിക് മാറ്ററും ജൈവാംശമുള്ള മണ്ണാണ് അഗ്രികൾച്ചറിന് ഏറ്റവും സ്യൂട്ടബിൾ. അതുപോലെ തന്നെ ആ മണ്ണിന് വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി, വെള്ളം ആഗിരണം ചെയ്യാനുള്ള ആ കപ്പാസിറ്റി എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. The water absorption capacity is less for sand due to its lower organic content. മണലിലൊക്കെ ഈ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള ശേഷി കുറവായിരിക്കും, അതിന് ഓർഗാനിക് കണ്ടൻറ്റ്, ജൈവാംശവും കുറവായിരിക്കും. സോയിൽ കണ്ടെയ്ൻസ് മൈക്രോ ഓർഗാനിസം സച്ച് എസ് ഫംഗൈ ആൻഡ് ബാക്ടീരിയ. സോയിലിൽ ഫംഗസ് അതുപോലെ തന്നെ ബാക്ടീരിയകളുമുണ്ട്. ഡീകമ്പോസ് ഓർഗാനിക് മാറ്റർ ആൻഡ് ദസ് ഇംപ്രൂവ് ദ ഫെർട്ടിലിറ്റി ഓഫ് ദ സോയിൽ. അവർ ഈ ഓർഗാനിക് മാറ്ററിലെയും ഇലകളോ അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റോ അതൊക്കെ ഡീകമ്പോസ് ചെയ്ത് അതിനെ വിഘടിപ്പിച്ച് അത് സോയിലിലേക്ക് ചേർക്കും.
അതുവഴി എന്താ ഉണ്ടാവുക, അതിൻ്റെ സോയിലിൻ്റെ ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യും. ഹാവ് യു സീൻ ടോപ്പ് സോയിൽ റിച്ച് ഇൻ ഓർഗാനിക് കണ്ടന്റ് ബീങ് വാഷ്ഡ് അവേ ബൈ റെയിൻ വാട്ടർ? ഫ്രം വിച്ച് ടൈപ്പ് ഓഫ് ലാൻഡ് ഡസ് സോയിൽ ഗെറ്റ് വാഷ്ഡ് അവേ? നിങ്ങൾ കണ്ടിട്ടില്ലേ മഴവെള്ളത്തിനോട് കൂടി ഈ വെള്ളത്തിനോട് കൂടി ഈ മണൽ അല്ലെങ്കിൽ മണ്ണൊക്കെ ഒലിച്ചു പോകുന്നത്? ഇങ്ങനത്തെയുള്ള സോയിലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ മണ്ണ് ഒലിച്ചു പോകുന്നത്. നമുക്കറിയാം ഈ ഡീഫോറസ്റ്റേഷൻ അല്ലെങ്കിൽ എഫോറസ്റ്റേഷനൊക്കെ കാരണം, മരങ്ങളില്ലാത്ത കാരണം എന്താണ്, ഈ വെള്ളത്തിനോട് കൂടി പോകുന്ന ആ മണ്ണിനെ തടഞ്ഞു നിർത്താൻ ട്രീസ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് മെയിൻ റീസൺ. പിന്നെ ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റെയിൻ ആൻഡ് വിൻഡ് അല്ലേ, മഴയുടെ ഇൻറ്റൻസിറ്റി ചില സ്ഥലത്ത് ഇങ്ങനെ കുത്തി ഒഴുകിയിട്ടാണ് മഴ പെയ്യുക. അപ്പോൾ അതും ഒരു ഫാക്ടറാണ് മണ്ണൊലിപ്പിന്. നെക്സ്റ്റ് വരുന്നത് ഇത് ബെൻഡിങ് അല്ലെങ്കിൽ ഒരു സ്ലോപ്പിംഗ് ഉണ്ട്. വയനാടൊക്കെ പോവുകയാണെങ്കിൽ എന്താ, മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മലമുകളിൽ നിന്നൊക്കെ ആ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുമല്ലേ. അപ്പോൾ ആ ബെൻഡിങ് അല്ലെങ്കിൽ ആ ചെരിവ് എങ്ങനെയാണോ കുന്നും പ്രദേശങ്ങളിൽ, ആ ചെരിവ് കൂടുന്നതിനനുസരിച്ച് മണ്ണൊലിപ്പും കൂടും. പറയുന്നൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഈ പിക്ചറിൽ കാണിച്ചിട്ടുള്ള പോലെ നമ്മൾ മലകളും കുന്നുകളും ഒക്കെ ഇടിച്ചു നിരത്തുന്നുണ്ട്, അതും ഒരു ഫാക്ടറാണ്.